ഹായ് ഡിയേഴ്സ്, നമ്മുടെ അസ്റ്റയിൽ ബ്ലാക്ക് ഫ്രൈഡേ ഡ്യൂസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്ലയൻസിലൊക്കെ നല്ല അടിപൊളി ഓഫർ ഉണ്ട്, നോക്കിയാലോ. ഇത് നമ്മുടെ നിഞ്ചയുടെ 7.6 ലിറ്റർ ഡുവൽ എയർ ഫ്രയർ ആണ്. 149 പൗണ്ട് ആയിരുന്നു ബിഫോർ, ഇപ്പൊ ഇത് 109 മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഒരു കോഫി ലവർ ആണോ? ഞാൻ ഇവിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ബെസ്റ്റ് ഓഫർ ഉണ്ടായിരുന്നത് കോഫി മെഷീൻ ആണ്. കോഫി മെഷീന്റെ റേറ്റ് 109 ആയിരുന്നു, ഇപ്പൊ 38.98 മാത്രമേ ഉള്ളൂ. അത്യാവശ്യം നല്ല ഡീൽസ് തന്നെയാണ് അസ്ഡയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആരും മിസ്സാക്കണ്ട. ബൈ.